മോള് പറയണം ഡാഡി ചെയ്ത തെറ്റെന്താണെന്ന്. കല്യാണ പന്തലിൽ ഒരിക്കലും വരാത്ത കാമുകനെയും കാത്തിരുന്ന് എന്റെ മുറപ്പെടിന്റെ കഴുത്തിൽ താലി കെട്ടി അമ്മാവന്റെയും തറവാടിന്റെയും മാനം കാത്തു. അതാണോ ഞാൻ ചെയ്ത തെറ്റ്? വിജയലക്ഷ്മിയുടെ ജീവിതത്തിൽ നിന്നും ഉണ്ണിയെ ഒഴിവാക്കാൻ സ്വന്തം അച്ഛൻ ചെയ്ത ആ വലിയ പാപം 19 വർഷക്കാലം അവളെ അറിയിക്കാതെ ഞാൻ എന്റെ മനസ്സിൽ കാത്തു സൂക്ഷിച്ചു. അതാണോ ഞാൻ ചെയ്ത തെറ്റ്? പിന്നെ ഞാൻ നിന്റെ മമ്മിയോട് ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊരു തെറ്റാണെന്ന് ലോകത്തൊരു ഭാര്യയും ഭർത്താവ് ഒരിക്കലും പറയുമെന്ന് തോന്നില്ല. ഒരു കൂരയ്ക്ക് താഴെ പരസ്പരം മിണ്ടാതെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ ജീവിക്കുന്ന ഭാര്യയും ഭർത്താവും. അതായിരുന്നു ഞാനും വിജയലക്ഷ്മി. അമ്മയായാൽ കഴിഞ്ഞതൊക്കെ മറന്ന് ഒരു പുതിയ കുടുംബജീവിതത്തെക്കുറിച്ച് ആലോചിക്കാൻ വിജയലക്ഷ്മി കഴിയുമെന്ന് ഞാൻ ആശിച്ചു. പക്ഷേ നിനക്കറിയാം, നീ ജനിച്ചതിന് ശേഷം അവൾ എന്നിൽ നിന്നും കൂടുതൽ അകന്നതേ ഉള്ളൂ. എല്ലാ വേദനകളുടെ ഉള്ളിലൊതുക്കി കഴിഞ്ഞ ഒരു പുരുഷായുസിന്റെ നീണ്ട 19 വർഷക്കാലത്തിനിടയ്ക്ക് ഒരിക്കൽ പോലും തോറ്റു എന്നെനിക്ക് തോന്നിയിട്ടില്ല. എന്നോടുള്ള പക തീർക്കാൻ വേണ്ടി നിന്റെ മമ്മി എഴുതിയ ആത്മകഥ വായിച്ച് നാട്ടുകാരനെ പരിഹസിച്ചപ്പോഴും ഞാൻ തോക്കാതെ പിടിച്ചു നിന്നു. പക്ഷെ ഇന്ന് നിന്റെ മുമ്പ് ഞാൻ തോറ്റു. സത്യം അറിയാത്തത് കൊണ്ട് എന്റെ മോളെ എനിക്ക് നഷ്ടപ്പെട്ടേക്കുമോ എന്ന് പേടിച്ച നിമിഷത്തിൽ എനിക്കെല്ലാം തുറന്നു പറയേണ്ടി വന്നു. ഇനി എന്റെ മോള് പറയണം, ഈ ക്രിമിനൽ പറയുമോളെ? സോറി ഡാഡി.